ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹീതരെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള 15 നോമ്പിലെ 12 ദിവസം 16 സങ്കീർത്തനമാണ് ഇന്നത്തെ ധ്യാനചിന്ത. നിൻ്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും നിൻ്റെ വലതുഭാഗത്ത് എന്നും പ്രമോദങ്ങളുമുണ്ട്. 16 സങ്കീർത്തനം 11 വാക്യം. പ്രമോദം എന്നതിൻ്റെ ഇംഗ്ലീഷ് പദം പ്ലഷർ എന്നാണ്. സന്തോഷവും പ്രമോദവും തേടിയുള്ള മനുഷ്യൻ്റെ യാത്ര ഇന്ന് ദൃശ്യമാണ്. എന്നാൽ ദൈവസന്നിധിയാണ് ആത്യന്തിക സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രഭവ കേന്ദ്രമെന്ന് മനുഷ്യൻ മറക്കുന്നു. ജീവിതം എങ്ങനെ ആനന്ദപ്രദമാക്കാം എന്നതിൻ്റെ രൂപരേഖയാണ് ഈ വേദഭാഗം നൽകുന്നത്. സങ്കീർത്തനകാരൻ പറയുന്നു, നീ എൻ്റെ കർത്താവാകുന്നു, അനന്തര ജീവിതത്തിൽ യേശു എൻ്റെ കർത്താവും നിയന്ത്രിതാവുമാണ് എന്ന് ആത്മാവിൽ പറയുവാൻ നമുക്കാകണം. അപ്പോൾ ജീവിതം സന്തോഷഭരിതമാകും. രണ്ടാമത് സങ്കീർത്തനകാരൻ പറയുന്ന കർത്താവിൻ്റെ ഓഹരിയാകുന്നു. ദൈവം എൻ്റെ അവകാശമാണ് എന്നൊരു ഭക്തൻ പറയുമ്പോൾ നിരാശയ്ക്ക് അവിടെ സ്ഥാനമില്ല. ഞാൻ എൻ്റെ കർത്താവിനെ എൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്നു എന്ന് സങ്കീർത്തനക്കാരൻ അടുത്തതായി പറയുന്നു. ദൈവത്തെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ജീവിതം വിജയപ്രദമാണ്. ഇത്തരം ഒരു ജീവിതം നമ്മെ നയിക്കുന്നത് വ്യത്യസ്തമായ തലങ്ങളിലേക്കാണ്. ഒന്നാമതായി, ദൈവം മുന്നിലുണ്ട് എന്നുള്ള ബോധം നേരോടെ ജീവിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കും. രണ്ടാമതായി, സുരക്ഷിതത്വ ബോധമാണ്. അരക്ഷിതമായ അവസ്ഥയിൽ നിന്ന് ആധുനിക മനുഷ്യനെ അരക്ഷിതാവസ്ഥ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നു. ആകുലതയെ ഒഴിവാക്കി ആനന്ദത്തെ പ്രതിഷ്ഠിക്കുവാൻ ദൈവം മുന്നിലുണ്ട് എന്ന ബോധം പ്രേരകമാണ്. മൂന്നാമതായി, പ്രശ്നങ്ങളുടെ മുമ്പിൽ പതറുന്നവൻ ദൈവ അവബോധമില്ലാത്തവനാണ്. നാലാമതായി, പ്രാണനെ പാതാളത്തിൽ വിടുന്നില്ല, മരണാനന്തര ജീവിത പ്രത്യാശയാണ് ഇവിടെ പ്രകടമാകുന്നത്. അടുത്തതായിട്ട്, ജീവൻ്റെ വഴി എനിക്ക് കാണിച്ചു തരുന്നു, ആ വഴി കണ്ടെത്തുന്നവർക്ക് സന്തോഷ പരിപൂർണതയുണ്ട്. ആ സന്തോഷത്തിൻ്റെ പ്രമോദത്തിൻ്റെ വഴിയിലൂടെ പലായനം ചെയ്യുവാൻ നമുക്കാകട്ടെ. സ്നേഹപൂർവം ഫാദർ ജോയ്ക്കുട്ടി വർഗീസ്.